ഇംഗ്ലീഷിൽ ഇന്ന് പൂർത്തീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ആക്ടിവിറ്റി, മേക്ക് എ റീഡിൽ അബൌട്ട് എനി വൺ ഓഫ് ദി വാട്ടർ ആനിമൽസ്. സെക്കൻഡ് വൺ, റീഡ് ദ പാസേജ് എ ഡേ വിത്ത് അന്ന. തേർഡ് വൺ, പിക്ക് ഔട്ട് ദി വേർഡ്സ് ആൻഡ് റൈറ്റ് ദം ഇൻ കറക്റ്റ് കോളംസ്. നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. മേക്ക് എ റീഡിൽ അബൌട്ട് എനി വൺ ഓഫ് ദി വാട്ടർ ആനിമൽസ്. അതായത് ജലത്തിൽ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു ജീവിയെക്കുറിച്ചുള്ള ഒരു റിഡിൽ തയ്യാറാക്കുക എന്നുള്ളതാണ് പ്രവർത്തനം. ഐ ആം ആൻ അനിമൽ വിത്ത് ലോങ് സ്റ്റിക്കി ടങ്. ഐ ക്യാൻ ഹോപ്പ്, ഐ ക്യാൻ വാക്ക്. ഐ ആം ആൻ അനിമൽ വിത്ത് വെബ്ഡ് ഫീറ്റ്. ഐ ക്യാൻ ലിവ് ഇൻ വാട്ടർ ആൻഡ് ഓൺ ലാൻഡ്. ഗസ് ഹൂ ആം ഐ. ഞാൻ ആരാണെന്ന് പറയാമോ? ഞാൻ ആരാണ്? ഐ ആം എ ഫ്രോഗ്. ഇതേപോലെ ജലത്തിൽ ജീവിക്കുന്ന ജീവികളെക്കുറിച്ചുള്ള വേറെയും റിഡിൽസ് നാം പരിചയപ്പെട്ടിരുന്നു. ഇത്തരം റിഡിൽസ് തയ്യാറാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രവർത്തനം. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഐ ഹാവ് 4 legs. ഐ ലൈക്ക് ടു ഈറ്റ് മീറ്റ്. ഐ ലിവ് ഇൻ ദി വാട്ടർ. ഐ ആം എ ഡേഞ്ചറസ് ആനിമൽ. ഐ ഹാവ് 4 legs. എനിക്ക് 4 കാലുകളുണ്ട്. ഐ ലൈക്ക് ടു ഈറ്റ് മീറ്റ്. എനിക്ക് മീറ്റാണ് തിന്നാൻ ഇഷ്ടം. ഐ ലിവ് ഇൻ ദി വാട്ടർ. ഞാൻ എവിടെയാണ് താമസം? ജലത്തിലാണ് താമസം. ഐ ആം എ ഡേഞ്ചറസ് ആനിമൽ. ഞാൻ ഒരു അപകടകാരിയായ ആനിമലാണ്. ഹൂ ആം ഐ. ഞാൻ ആരാണെന്നറിയാമോ? ഐ ആം എ ക്രൊക്കഡൈൽ. ഞാൻ ആരാണ്? ഞാനൊരു മുതലയാണ്. ലെറ്റ്സ് ലുക്ക് അനദർ വൺ. ഐ ലിവ് ഇൻ ദി ഓഷ്യൻ ആൻഡ് ലവ് ടു പ്ലേ ആൻഡ് ജംപ് ഔട്ട് ഓഫ് ദി വാട്ടർ. ഐ ആം ദി സ്മാർട്ടസ്റ്റ് ആനിമൽ ഇൻ ദി ഓഷ്യൻ. ഹൂ ആം ഐ. ഞാൻ എവിടെയാണ് താമസം? ഐ ലിവ് ഇൻ ദി ഓഷ്യൻ. എനിക്ക് എന്തൊക്കെ ചെയ്യാനാണ് ഇഷ്ടം? ഐ ലവ് ടു പ്ലേ ആൻഡ് ജംപ് ഔട്ട് ഓഫ് ദി വാട്ടർ. ദെൻ ഐ ആം ദി സ്മാർട്ടസ്റ്റ് ആനിമൽ ഇൻ ദി ഓഷ്യൻ. സമുദ്രത്തിലെ ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ആനിമലും ഞാൻ തന്നെയാണ്. ഹൂ ആം ഐ. ഞാൻ ആരാണ്? ഐ ആം എ ഡോൾഫിൻ. ഞാൻ ആരാണ്? ഒരു ഡോൾഫിനാണ്. You have to make riddles about water animals. You can make about any water animals, about dolphin, crab, water snake, shark, etc. You can choose any water animals. You can make your own riddles. ഇതേപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള റിഡിൽസ് തയ്യാറാക്കി നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലേക്ക് എഴുതി ചേർക്കുക. സെക്കൻഡ് ആക്ടിവിറ്റി, റീഡ് ദി പാസേജ് എ ഡേ വിത്ത് അന്ന. എ ഡേ വിത്ത് അന്ന എന്ന് പറയുന്ന പാസേജ് വായിച്ച് അതിന്റെ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രവർത്തനം. ലെറ്റ്സ് റീഡ് ദ പാസേജ് ഇൻ ദ പേജ് നമ്പർ 51 ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്. എ ഡേ വിത്ത് അന്ന. One Sunday morning, Anna went to play with her friends Vrinda and Arun. Aunt Arundhati made some paper boats for them. They walked towards the pond. Hey, it's full of water! Arun jumped with joy. He put his paper boat, fishing net, bottle, hook and shirt on the bank and dived into the pond. Anna and her friends clapped their hands. There were redfish, frogs, crabs and small tortoises in the pond. Suddenly it started raining. They ran to Anna's house. ഈ ഒരു പാസേജ് വായിച്ച് അതിന്റെ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കുക. ലെറ്റ്സ് ലുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആക്ടിവിറ്റി. പിക്ക് ഔട്ട് ദി വേർഡ്സ് ആൻഡ് റൈറ്റ് ദം കറക്റ്റ് കോളംസ്. നമ്മൾ ഇപ്പോൾ വായിച്ചിരിക്കുന്ന പാസേജിൽ നിന്നും വാക്കുകൾ കണ്ടെത്തി ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു കോളത്തിലേക്ക് കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് പ്രവർത്തനം. യു വാണ്ട് ടു റീഡ് പാസേജ് വൺസ് അഗെയിൻ. Then pick out all the words related to these items and fix in the correct column. If the word is a name of an object, you can write in the first column. നിങ്ങൾ ഈ പാസേജിൽ നിന്നും കണ്ടെത്തുന്ന വാക്ക് ഒരു സാധനത്തിന്റെ പേരാണെങ്കിൽ നമുക്ക് എവിടെ എഴുതാൻ പറ്റും? ആദ്യത്തെ കോളത്തിൽ എഴുതാൻ പറ്റും. നെയിം ഓഫ് ഒബ്ജക്ട്സ് എന്ന് പറയുമ്പോൾ, അതായത് സാധനത്തിന്റെ പേരുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പെൻ, കാർ, ബുക്ക്, ഷൂ, പെൻസിൽ, ഇതൊക്കെ ഒബ്ജക്ട്സ് ആണ്. ഇഫ് ദ വേർഡ് ഈസ് ആൻ ആക്ഷൻ വേർഡ്, നിങ്ങൾ കണ്ടെത്തുന്ന വാക്ക് ഒരു ആക്ഷൻ വേർഡ്, അതായത് ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കാണെങ്കിൽ യു ക്യാൻ റൈറ്റ് ഇൻ ദി സെക്കൻഡ് കോളം. നമുക്ക് ഇവിടെ എഴുതാം, രണ്ടാമത്തെ കോളത്തിൽ എഴുതാം. ആക്ഷൻ വേർഡ് എന്ന് പറയുമ്പോൾ ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന റീഡ്, റൈറ്റ്,
ജംപ്, ഈറ്റ്, ഡ്രിങ്ക് ഇതേപോലുള്ള വാക്കുകളാണെങ്കിൽ യു ക്യാൻ റൈറ്റ് ഇൻ ദി സെക്കൻഡ് കോളം. ഇഫ് ഇറ്റ്സ് എ ക്യാരക്ടർ, അതൊരു കഥാപാത്രത്തിന്റെ പേരാണെങ്കിൽ റൈറ്റ് ഇൻ ദി തേർഡ് കോളം, മൂന്നാമത്തെ കോളത്തിൽ എഴുതി ചേർക്കേണ്ടതാണ്. ഇറ്റ്സ് എൻ ആനിമൽ, നിങ്ങൾ കണ്ടെത്തുന്ന വാക്ക് ഇറ്റ്സ് എൻ ആനിമൽ ഒരു മൃഗത്തിന്റെ പേരാണെങ്കിൽ, നെയിം ഓഫ് എൻ ആനിമൽ ഒരു ആനിമലിന്റെ പേരാണെങ്കിൽ യു ക്യാൻ റൈറ്റ് ഇൻ ദി ലാസ്റ്റ് കോളം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 51-ൽ എ ഡേ വിത്ത് അന്ന എന്ന് പറയുന്ന പാസേജ് കാണാൻ പറ്റും. ഇതിന്റെ ഫസ്റ്റ് പാർട്ടിലേക്ക് വരികയാണെങ്കിൽ വൺ സൺഡേ മോർണിംഗ് അന്ന വെന്റ് ടു പ്ലേ വിത്ത് ഹെർ ഫ്രണ്ട്സ് വൃന്ദ ആൻഡ് അരുൺ. ആ ഒരു സെന്റൻസ് നാം പരിഗണിച്ചാൽ വൺ സൺഡേ മോർണിംഗ് അന്ന വെന്റ് ടു പ്ലേ വിത്ത് ഹെർ ഫ്രണ്ട്സ് വൃന്ദ ആൻഡ് അരുൺ. അവിടെ കാണുന്ന വാക്ക് അന്ന വെന്റ് ടു പ്ലേ വിത്ത് ഹെർ ഫ്രണ്ട്സ് വൃന്ദ ആൻഡ് അരുൺ. അവിടെ അന്ന അത് നമ്മൾ ഏത് കോളത്തിലേക്കാണ് ചേർക്കേണ്ടത്? ഇറ്റ്സ് എ നെയിം ഓഫ് ക്യാരക്ടർ ഒരു കഥാപാത്രത്തിന്റെ പേരാണ് അന്ന. അതെവിടെയാണ് എഴുതി ചേർക്കേണ്ടത്? മൂന്നാമത്തെ കോളത്തിലാണ്. പിന്നെ അവിടെ വീണ്ടും നമുക്ക് കാണാൻ പറ്റും പ്ലേ വിത്ത് ഹെർ ഫ്രണ്ട്സ് വൃന്ദ ആൻഡ് അരുൺ. വൃന്ദ ആൻഡ് അരുൺ ദേ ആർ ക്യാരക്ടേഴ്സ്. വൃന്ദ ആൻഡ് അരുൺ, വൃന്ദയും അരുണും അവരും കഥാപാത്രങ്ങളാണ്. അവരെയും നമ്മൾ എഴുതി ചേർക്കേണ്ടത് മൂന്നാമത്തെ കോളത്തിലാണ്. അവിടെ നിങ്ങൾക്ക് ആക്ഷൻ വേർഡ് കാണാൻ പറ്റും. അവിടെ കാണുന്ന ഒരു ആക്ഷൻ വേർഡ് ഏതാണ്? പ്ലേ, കളിക്കുക. ഇറ്റ്സ് ആൻ ആക്ഷൻ വേർഡ്. ആ വേർഡ് നമ്മൾ എവിടെയാണ് എഴുതി ചേർക്കേണ്ടത്? ആക്ഷൻ വേർഡ് എന്ന് പറയുന്ന രണ്ടാമത്തെ കോളത്തിൽ. നമുക്ക് അടുത്ത സെന്റൻസ് കൂടെ നോക്കാം. ഓൺ അരുന്ധതി മേഡ് സം പേപ്പർ ബോർഡ്സ് ഫോർ ദം. അവിടെ എന്തൊക്കെ വരുന്നുണ്ട്? അരുന്ധതി ഇറ്റ്സ് എ നെയിം ഓഫ് ക്യാരക്ടർ ഒരു കഥാപാത്രമാണ്. നെക്സ്റ്റ് വേർഡ് മെയ്ഡ്. മേക്ക്, മെയ്ഡ് ഇറ്റ്സ് എൻ ആക്ഷൻ. ദെൻ പേപ്പർ ബോർഡ്സ്. പേപ്പർ ബോർഡ്സ് ഇസ് എ നെയിം ഓഫ് എൻ ഒബ്ജക്റ്റ് ഒരു സാധനത്തിന്റെ പേരാണ്. ഇവിടെ ആ പാസേജിന്റെ ഫസ്റ്റ് പാർട്ട് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇതേപോലെ ആ പാസേജ് കംപ്ലീറ്റ് വായിച്ചു നോക്കുക. എന്നിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്ന 4 കോളങ്ങളിലേക്കും ആപ്റ്റായിട്ടുള്ള വാക്കുകൾ കൂട്ടിച്ചേർക്കുക.